മാതാജി കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. കാണുന്നുണ്ട് മാതാജി. ഓക്കെ, സ്ക്രീൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് 17 അധ്യായങ്ങള് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ആധ്യാത്മിക ജീവിതത്തില് വിരക്തി പ്രധാനാണ്. എന്നാ വെറുതെ വിരക്തി കൊണ്ട് കാര്യമുണ്ടോ? ഒപ്പം അറ്റാച്ച്മെന്റ് വേണം. ഏതിനോട്? ഭഗവാനോട് ആസക്തി ഉണ്ടാവണം. വിരക്തി മാത്രം പോരാ, ഭൗതികതയിൽ നിന്ന് വിരക്തി ഉണ്ടാവണം, ഭഗവാനോട് ഒപ്പം ആസക്തി ഉണ്ടാവണം. അതൊരു കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ അറ്റാച്ച്മെന്റ് ആൻഡ് ഡിറ്റാച്ച്മെന്റ് എന്ന് പറയണത്. ആളുകൾ വിചാരിക്കും ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയില് സ്വയം മേനി നടിച്ച് അല്ലെ ആളാവാണ് എന്ന് വിചാരിക്കും. ഞാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, ഞാനാണ് ഗ്രേറ്റസ്റ്റ് അല്ലെ, സർവ ഇതിന്റെയും ബീജപ്രദ ഞാനാണ്, അതുപോലെ പിതാവ് അല്ലെ എല്ലാത്തിന്റെയും, ഞാനാണ് സുപ്രീം, എന്നിലാണ് ഈ പ്രപഞ്ചം എല്ലാം നിലകൊള്ളുന്നത്, യുഗം തോറും ഞാൻ അവതരിക്കും, ഞാനല്ലാതെ ഈ ലോകത്തിൽ ഒന്നുമില്ല എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അത് ഭഗവാൻ മേനി നടിക്കാൻ പറയുന്നതാണോ? നാം മനസ്സിലാക്കണം, ഒരു പിതാവ് കുഞ്ഞിനെ കൈ പിടിച്ച് നടത്തുന്നത് പോലെ അല്ലെ, പിതാവ് പറയും പേടിക്കണ്ട, ഞാനില്ലേ നിനക്ക്, എനിക്ക് എല്ലാം സാധിക്കും എന്ന്. ആധികാരികമായിട്ട് തന്റെ ആ ദൈവികത ഭഗവാൻ അല്ലാതെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ആർക്കാണ് അധികാരമുള്ളത് അല്ലെ? ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാനാണ് അധികാരിയായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ അറിഞ്ഞില്ല എങ്കില്, ദൈവികത മനസ്സിലായില്ല, സർവജ്ഞത്വം അറിഞ്ഞില്ല എങ്കില് എങ്ങനെ നമുക്ക് അദ്ദേഹത്തെ ശരണം പ്രാപിക്കാൻ സാധിക്കും? ഈ ജീവാത്മാക്കൾക്ക് പിന്നെ എങ്ങനെ സദ്ഗതി ഉണ്ടാവും? അപ്പൊ നമുക്ക് സദ്ഗതി ഉണ്ടാവാനാണ് അദ്ദേഹം അതൊക്കെ പറഞ്ഞു തരുന്നത്. മത്തപരതരം നാണ്യത് കിഞ്ചിദസ്തി, ഞാനല്ലാതെ ഈ ഭൂമിയിലെ പ്രപഞ്ചത്തില് യാതൊന്നുമില്ല എന്ന് പറഞ്ഞു തന്നു. ഇപ്പൊ ഭഗവത്ഗീതയുടെ അവസാന അധ്യായത്തിലേക്ക് സന്യാസത്തിന്റെ പരിപൂർണത, മോക്ഷകർമ്മ സന്യാസ യോഗം എന്ന ആ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോ ഈ അർജുനൻ സ്വധർമ്മത്തിൽ നിന്ന് വിമുഖത കാണിച്ച് ആ അർജുനനെ കർമ്മോത്സുകനാക്കുകയാണ് ഭഗവാൻ ചെയ്തത്. പിന്നീട് ആ കർമ്മം തന്നെ നിഷ്കാമമായിട്ട് ചെയ്യാൻ പറഞ്ഞു, ഫലത്തിൽ ആഗ്രഹിക്കാതെ. അത് വ്യക്തിയെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞു. തുടർന്ന് ആ സത്യദർശനത്തിനുള്ള ഘട്ടങ്ങളായിട്ട് പല പല യോഗ പരിചയപ്പെടുത്തി തന്നു. എന്തൊക്കെയായാലും മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം മോക്ഷം തന്നെയാണ് എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞു. അതിനെ ഫലത്തിനെ ഇച്ഛിക്കല്, അത് ത്യജിക്കണം. ഒരു വ്യക്തിയെ സന്യാസത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന മാർഗങ്ങള് എന്താണെന്ന് ഇവിടെ വിവരിക്കുന്നുണ്ട് ഈ അധ്യായം. അപ്പോ നമ്മള് ഈ 17 അധ്യായങ്ങളിലൂടെ വന്നു. അതിന്റെ ഒക്കെ ഒരു സംഗ്രഹം പോലെ ചുരുക്കമായിട്ട് തന്നെയാണ് ഈ 18-ാം അധ്യായം നിലകൊള്ളുന്നത്. സന്യാസത്തെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. കൂടാതെ മനുഷ്യന്റെ അവബോധത്തിലും കർമ്മത്തിലുമുള്ള ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തെക്കുറിച്ച് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. അദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരത്തെയും അതുപോലെ ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെയും ഗീതയുടെ അന്തിമ നിഗമനങ്ങളെ സംബന്ധിച്ചും ഒക്കെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ടാവും. ധർമ്മത്തിന്റെ പരമോന്നതമായ മാർഗം എന്നത് ഭഗവാൻ കൃഷ്ണനില് നിരപേക്ഷവും നിരുപാധികവുമായിട്ടുള്ള പ്രേമയുധമായിട്ടുള്ള ആ ശരണാഗതി തന്നെയാണ്.
അത് ഒരു വ്യക്തിയെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാക്കും, എന്നിട്ട് പൂർണ്ണമായിട്ടുള്ള ഉദ്ബുദ്ധതയിലേക്ക് നയിക്കും എന്ന് പറയുന്നുണ്ട്. കൃഷ്ണന്റെ സനാതനമായ ആത്മീയ ധാമത്തിലേക്ക് മടങ്ങിയെത്താൻ നമ്മളെയൊക്കെ പ്രാപ്തനാക്കും. ഇതാണ് ഗീതാരഹസ്യം എന്നുള്ളത്. അപ്പോ നമ്മള് ഇനി ഗീതാ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചാല് നമുക്ക് പറയാൻ പറ്റണം അല്ലേ? ഭഗവാന്റെ ആ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ നമ്മൾ എത്രത്തോളം ഉയരണം? ഇപ്പൊ നമ്മള് എവിടെയാണ് നിൽക്കുന്നത്? ഏത് ലോവർ ലെവലിലാണ് നമ്മൾ ഉള്ളത്? എത്ര നമ്മൾ പടിപടിയായിട്ട് കയറി പോകണം, ഉയരേണ്ടതുണ്ട് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 17-ാം അധ്യായം. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു. വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം, യജ്ഞം, തപസ്, ദാനം, പിന്നെ ഹരി ഓം തത് സത് എന്നുള്ള ഉച്ചരിക്കുന്നതിന്റെ ആ ഉപസംഹാരത്തിനെ കുറിച്ച് പറഞ്ഞു തന്നു. 18-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അപ്പൊ പാപപ്രതികരണങ്ങൾ ഉണ്ടാവില്ല. വിരക്തിയോടെ ഡിറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ കർമ്മം ചെയ്യാം. ഇപ്പൊ 13 മുതൽ 18 വരെ സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരമാണ്. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അതുപോലെ എല്ലാത്തിലും പരമാത്മാവിനെയാണ് നമ്മൾ സെന്റർ പോയിന്റിൽ വെക്കേണ്ടത്. അങ്ങനെ കർമ്മം ചെയ്ത യാതൊരു പാപവും നമുക്ക് പ്രതികരണത്തിൽ ലഭിക്കില്ല. ത്രിഗുണങ്ങളുടെ ബന്ധനമുണ്ട്. തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. ജ്ഞാനയോഗയിൽ നിന്ന് ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക്, ജ്ഞാനം ആർജിച്ചിട്ടാണ് അല്ലെ നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് വരുന്നത്. ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനം വിവരിക്കുന്നുണ്ട്. പരമാത്മാവിൽ ശരണം പ്രാപിക്കുന്നതിന് പറഞ്ഞു തരുന്നുണ്ട്. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. യഥാർത്ഥ സന്യാസി തന്റെ പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലം ഉപേക്ഷിക്കുന്നു. ഇപ്പൊ സന്യാസി എന്ന് പറഞ്ഞാല് പ്രവർത്തനത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ പ്രവൃത്തി ചെയ്ത ഗൃഹസ്ഥനാണെങ്കിലും അദ്ദേഹം സന്യാസി തന്നെയാണ്. വ്യാമോഹത്തിൽ നിയതകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് തമോ ഗുണത്തിലുള്ളതാണ്. ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് രജോ ഗുണമാണ്. ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അങ്ങനെ ത്യജിക്കുന്നവർ പ്രതികരണങ്ങളൊന്നും അനുഭവിക്കുന്നില്ല. ഓരോ കർമ്മങ്ങള് രജോ ഗുണത്തിലും സത്വഗുണത്തിലും തമോ ഗുണത്തിലുമൊക്കെ എങ്ങനെ കർമ്മഫലങ്ങളെ ത്യജിക്കാം എന്നൊക്കെ ഭഗവാൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോ ത്യാഗത്തിനെ കുറിച്ച് പറഞ്ഞു തരൂ, അതുപോലെ സന്യാസത്തിന്റെയും ഒക്കെ ഉദ്ദേശം എന്താണ് എന്ന് എനിക്ക് അറിയണം എന്ന് പറയാണ്. ഇവിടെ കേശി എന്നുള്ള ആ കുതിര, ഒരു അസുരൻ, കേശി എന്നുള്ള അസുരൻ കുതിരയുടെ രൂപത്തില് വരികയാണ്. കൃഷ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് കംസൻ അയച്ചതാണ്. വരികയാണ്. ആകാശം മുട്ടയാണ് ഉയർന്നു നിൽക്കുന്നത്. അവന്റെ കുഞ്ചിരോമങ്ങളൊക്കെ ഇങ്ങനെ മേഘങ്ങളെ തൊട്ടിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഭഗവാനെ ചവിട്ടാൻ ശ്രമിക്കുകയാണ് കാലുകൊണ്ട്. ഭഗവാൻ അവന്റെ വായിലേക്ക് കൈ കടത്തിയിട്ട് ആ കൈയിനെ വലുതാക്കി അവന്റെ ശിരോരന്ധ്രം വരെ പൊട്ടി തകർന്ന് അങ്ങനെ മരിക്കുകയാണ്, ചാവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് കേശവൻ, കേശി എന്നുള്ള അസുരനെ വധിച്ചവൻ കേശവൻ എന്ന് ഭഗവാന്
പേരുണ്ടായത്. കർമ്മഫല ആസക്തി, അതൊക്കെയാണ് കർമ്മഫലം ആശിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, അതാണ് എല്ലാ ക്ലേശങ്ങൾക്കും കാരണമാകുന്നത്. അപ്പോ കർമ്മഫലത്തിനെ ഉപേക്ഷിക്കലാണ് ത്യാഗം. കർമ്മങ്ങള് വ്യക്തി ചെയ്തേ മതിയാവൂ. ഏത് നിലയിലുള്ള ഒരു വ്യക്തിയാണെങ്കിലും കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ത്രിഗുണ പ്രേരിതമായിട്ട് കർമ്മങ്ങൾ എല്ലാം ചെയ്യേണ്ടി വരുന്നത്. സന്യാസ മാർഗാണ് സർവശ്രേഷ്ഠം. സ്വധർമ്മം ചെയ്തിട്ട് ഫലം ഭഗവാനിൽ സമർപ്പിച്ചാൽ അതും സന്യാസം തന്നെയാവും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇപ്പോ ഹെൻറി ഫോർഡ് ഉണ്ട്. ഫോർഡ് എന്നുള്ള കാർ കമ്പനി ഉടമ. അദ്ദേഹത്തിന്റെ മകൻ ആൽഫ്രഡ് ഫോർഡ്. ഇപ്പൊ അദ്ദേഹം ഇസ്കോൺ ഡിവോട്ടിയാണ്. അംബരീഷ് പ്രഭു ആണ് അദ്ദേഹം ദീക്ഷ എടുത്തിട്ട്. മായാപൂരിലെ രാധാമാധവ് മന്ദിർ ചെയ്യണമെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അത് ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലമാണ്. അതിലെ 50% പണം, കോടാനുകോടി രൂപ വേണം. അതെല്ലാം അംബരീഷ് പ്രഭു ആണ് അത് നൽകിയത്. അപ്പോ ഒരു ഗൃഹസ്ഥൻ ആ കർമ്മം ചെയ്ത കിട്ടുന്ന ആ ഫലം അത് ഭഗവാനിൽ അർപ്പിക്കുക. അങ്ങനെയാണ് ശുദ്ധ ഭക്തര് ചെയ്യുക. അത് തന്നെയാണ് സന്യാസം. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്കു വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗമെന്ന് വിളിക്കുന്നത്. എന്താണ്? ഭൗതിക ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് ചിലവര് പറയണു. പക്ഷേ സർവകർമ്മങ്ങളും ചെയ്യുക, അല്ലാതെ കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത്. കർമ്മങ്ങൾ ചെയ്യുക, ഫലമാണ് ഉപേക്ഷിക്കുക. അതിനെയാണ് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാണ്. അത് കാരണം അതിനെ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികളും പറയുന്നുണ്ട്. വൈദിക ഗ്രന്ഥങ്ങളിലെ പല കർമ്മങ്ങളെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് കാണുന്നത്. യഥാർത്ഥ സത്യദർശികള് കണ്ടറിഞ്ഞതാണ്. അത് ഭഗവാനും അനുകൂലിക്കുകയാണ്. ത്യാഗത്തിനെ കുറിച്ച് എന്റെ വിധി നിർണയം നിങ്ങൾ കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ എന്ന് വിളിക്കണ്ടേ അർജുനനെ. ത്യാഗം 3 വിധത്തിലുണ്ട് എന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത്. അതിനെ ഭഗവാനും അനുകൂലിക്കുന്നുണ്ട്. ഓരോ കർമ്മവും ഏത് ഭാവനയോടെ ചെയ്യുന്നു അതിനനുസരിച്ചാണ് അതിന്റെ വേർതിരിവുണ്ടാകുന്നത്. ഭഗവാന്റെ അഭിപ്രായം പറയാണ്, യജ്ഞദാന തപകർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. ഏത് കർമ്മവും സാത്വിക ബുദ്ധിയോടെയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അത് യജ്ഞമാണ്. ഏത് കർമ്മത്തിന്റെയും പരമലക്ഷ്യം എന്താണ്? പരമസത്യത്തെ അറിയുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ യജ്ഞദാന തപസ്സുകളൊന്നും ഉപേക്ഷിക്കേണ്ടതല്ല, ചെയ്യുക തന്നെ വേണം. അത് മഹാത്മാക്കളെ പോലും പ്രാപ്തമായതാണ് എന്ന്. അപ്പോ കർമ്മഫലം അനുഭവിക്കുമ്പോഴും അതിന്റെ ആ നിസ്സാരത ഉണ്ടല്ലോ, അത് മനസ്സിലാക്കണം. കർമ്മം ചെയ്യുക, എന്നിട്ട് നിസ്സംഗതയോടെ സ്വധർമ്മം പോലും നിസ്വാർത്ഥമായിട്ട് ചെയ്യുക. അങ്ങനെയാണ് നമ്മള് മോക്ഷപ്രാപ്തിയിലേക്ക് ചെല്ലുന്നത്. അപ്പൊ ചിത്തശുദ്ധിക്കായിട്ട് കർമ്മം നിസ്വാർത്ഥമായിട്ട് ചെയ്യണം. അത് ഒന്നുകൂടി പറയാണ് 6ാമത്തെ ശ്ലോകത്തില്. ഏതാന്യപിതു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണമെന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. എല്ലാ യജ്ഞങ്ങളും
പവിത്രമാക്കുന്നത് തന്നെയാണ്. ഫലം പ്രതീക്ഷിച്ചുകൊണ്ടാവരുത് അവയൊന്നും അനുഷ്ഠിക്കുന്നത്. ഇപ്പൊ ഭൗതിക ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞങ്ങളൊക്കെ ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ത്യജിക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ത്യാഗം, ഉപേക്ഷിക്കല്, അത് 3 വിധത്തിലുണ്ട് എന്നാണ്. അതിലെ ആദ്യത്തെ തമോ ഗുണത്തിലെ ത്യാഗത്തിനെ കുറിച്ചാണ് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപദ്യതേ മോഹാത്തസ്യ പരിത്യാഗ താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. ഓരോരുത്തർക്കും ഓരോ ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് ഉണ്ടാവും. അതൊന്നും ഒരിക്കലും ഉപേക്ഷിക്കരുത്. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കില് ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അല്ലേ? അതൊക്കെ മടിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളത്. അലസരായിട്ടുള്ളവരാണ് സ്വയം ചെയ്യാനുള്ള കർമ്മങ്ങള്, നിയത കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നത്. ഇത് തമോ ഗുണത്തിൽ വരും. വിധിച്ച പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക, അത് വ്യാമോഹം കാരണാണ്, തമസാണ്. തമോ ഗുണത്തിൽപ്പെട്ടവരാണ് അങ്ങനെ ചെയ്യുന്നത്. കർത്തവ്യം എന്ന നിലയില് കർമ്മം ചെയ്യുന്നത് സത്വഗുണത്തിൽ വരും. ജോലി ചെയ്യാൻ ക്ലേശമുണ്ട് എന്ന് ഭയത്തോടു കൂടിയാണെങ്കിൽ അത് രജോ ഗുണത്തിൽ പെടും. താമസമായിട്ടുള്ള ആ ത്യാഗം അജ്ഞത കൊണ്ടാണ്. രാജസമായതോ അത് ആലസ്യം കൊണ്ട് ആണ്, അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്. ശരിയായ ത്യാഗത്തിന്റെ ലക്ഷണങ്ങള് സാത്വികൻ എന്താ ചെയ്യാ? അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നില്ല. കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ആരോടും വെറുപ്പുണ്ടാവില്ല. തന്റെ ശരീരക്ലേശങ്ങളോട് പോലും തക്ക കാലദേശങ്ങളിൽ പ്രവർത്തിക്കും. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ അതാണ് പറയുന്നത്. ഏത് തരത്തിലുള്ള ഉപേക്ഷയാണ് സന്യാസമാകുന്നത് എന്ന് 9ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മതാ. ഭൗതിക സംഘരഹിതനായിട്ടും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം അത് സാത്വികമാണ്. ശരിയായ ധാരണയില്ലാത്തതിനാല് ഈ തമോ ഗുണത്താലെ പലതും ചെയ്യാതിരിക്കുക, അതൊക്കെ താമസികമായിട്ടുള്ള ത്യാഗത്തിലാണ് വരിക. അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നതോ അത് രാജസികമാണ്. ശരിയായിട്ട് കർമ്മം ചെയ്യുക, അതാണ് സാത്വികത എന്നുള്ളത്. അപ്പൊ ആത്മശാന്തി കൈവരിച്ചിട്ട് സത്യം കണ്ട് സംശയം വെടിഞ്ഞ് ജീവിക്കണം. അതാണ് ഒരു ത്യാഗി ചെയ്യുന്നത്. കർമ്മവാസന ഒടുങ്ങാൻ നമ്മള് കർമ്മം ചെയ്യുക തന്നെ വേണം. ചെയ്ത് കർമ്മവാസന ഒടുങ്ങണം. അപ്പോ 3 വിധത്തിലുള്ള ത്യാഗത്തിനെ പറഞ്ഞു. ഇനി ഏത് കർമ്മത്തിനും ഫലമുണ്ട്. നമ്മൾ ഏത് കർമ്മം ചെയ്താലും നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും അതിനൊക്കെ ഫലമുണ്ട്. അതിനെ കുറിച്ചാണ് ഇവിടെ 12ാമത്തെ ശ്ലോകം പറയുന്നത്. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണം ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. ഇപ്പൊ അനിഷ്ടം, ഇഷ്ടം എന്ന് വെച്ചാൽ പാപം പുണ്യം, അതാണ്. മിശ്രം, രണ്ടും കലർന്നത്. എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്കോ അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോ അനിഷ്ടം ഇഷ്ടം എന്ന് പറഞ്ഞ പാപം പുണ്യം അങ്ങനെയുള്ളതൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോ ആ ഫലങ്ങളെയൊക്കെ ത്യജിക്കാതെ കർമ്മം ചെയ്യുന്നവർക്ക് മരണാനന്തരം അതിന്റെയൊക്കെ ഫലം അനുഭവിക്കേണ്ടതായി തന്നെ വരും. എന്നാൽ ത്യജിക്കുന്നവർക്കോ അത് ഫലം അനുഭവിക്കേണ്ടി വരില്ല മരണാനന്തരം എന്നാണ്. ഒരേ കാര്യം തന്നെ 3 ഗുണത്തിൽപ്പെട്ടവര് കേൾക്കുമ്പോഴും 3 തരത്തിലാണ് ഗ്രഹിക്കുക. ഒരേ ക്ലാസ്സില് കുട്ടികള് ഒരേ ക്ലാസ്സാണ് കേൾക്കുന്നത്.
പക്ഷെ ഗ്രഹിക്കുന്നത് ഒരുപോലെ ആയിരിക്കില്ല. അത് അവരുടെ ആ ഗുണാധീനം കൊണ്ടാണ്. അങ്ങനെ 13ാമത്തെ ശ്ലോകം പറയുന്നു, മഹാബാഹുവായിട്ടുള്ള അർജുന, വേദാന്ത പ്രമാണമനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഇനി പറയാം. എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ ഒരു കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് 5 കാരണങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ട് ഇനി പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശരീരം, അതുപോലെ കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, എൻഡവർ എന്ന് പറയും. അപ്പൊ പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങള്. 5 ഘടകങ്ങൾ വേണം. അപ്പോ അധിഷ്ഠാനം ശരീരം വേണം, അതുപോലെ കർമ്മം ചെയ്യുന്ന ആള്, ജീവനുള്ള ഒരു ശരീരം ഉണ്ടാവണം, കരണങ്ങൾ ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ വേണം, ചെയ്യാനുള്ള ഒരു എൻഡവർ, അതുപോലെ പരമാത്മാവ് ഭഗവാൻ എന്തായാലും വേണം. അങ്ങനെ 5 ഘടകങ്ങൾ ഉണ്ടെങ്കിലേ ഒരു കർമ്മം നടക്കുള്ളൂ എന്നാണ്. ഇപ്പൊ ഹൃദയസ്ഥനായിട്ടുള്ള ആ പരമാത്മാവിന്റെ കൽപ്പന അനുസരിച്ചാണ് ഈ കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നത്. അവര് കർമ്മബദ്ധരല്ല, അവര് ഭഗവാനായിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ സമ്പൂർണ്ണ കൃഷ്ണാവബോധമുള്ളവര് സ്വകർമ്മങ്ങൾക്കൊന്നും ഉത്തരവാദികളല്ല. അവരെ സംബന്ധിച്ച് എല്ലാം ആ ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടി, ആ പരമാത്മാവിനെ, കൃഷ്ണ ഭഗവാനെ ആശ്രയിച്ചാണ് അവരെല്ലാം ചെയ്യുന്നത്. അപ്പോ നമുക്ക് ഈ ജയദേവ കവിയുടെ നമുക്കറിയാം എത്ര വലിയ ഭക്തനായിരുന്നു അല്ലെ ജയദേവ കവി. അദ്ദേഹത്തിന്റെ സ്റ്റോറി നമുക്കറിയാം. എത്ര അദ്ദേഹം 600 വർഷത്തിന് മുമ്പ് ജീവിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ ഭോജദേവ്, വാമദേവി എന്നൊക്കെയായിരുന്നു അമ്മയുടെ അച്ഛന്റെ പേര്. അവർക്ക് മകനായിട്ട് ജയദേവ് ജനിക്കാണ്. ചെറുപ്പം മുതലേ ഭഗവാന്റെ ഭജൻ ചെയ്യാണ്. കഷ്ടപ്പാടൊക്കെ ആയിരുന്നു, എന്നാലും നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചു. സംസ്കൃതത്തിലൊക്കെ പ്രാവീണ്യം നേടി. അങ്ങനെ പിതാവാണെന്നുണ്ടെങ്കിൽ നിരഞ്ജൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന്റെ അടുത്തുനിന്ന് കുറച്ച് പണം കടം വാങ്ങിച്ചിരുന്നു. അത് തിരികെ നൽകാനൊന്നും സാധിച്ചില്ല. അങ്ങനെ അച്ഛനമ്മമാര് മരിച്ചു പോവാണ്. അങ്ങനെ ഈ നിരഞ്ജൻ ഈ ജയദേവനോട് പറഞ്ഞു, നിന്റെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് തിരിച്ചു തന്നില്ല, അതുകൊണ്ട് നിന്റെ വീട് എനിക്ക് തരണം എന്ന് പറഞ്ഞ് കയ്യൊപ്പൊക്കെ ഇടിയിച്ച് വാങ്ങി കൈക്കലാക്കി ജയദേവന്റെ വീട്. അപ്പൊ ജയദേവൻ തെരുവിലായി, വീടൊന്നുമില്ല. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞു. മരച്ചുവട്ടിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അയാളുടെ മകൾ ഓടി വന്നിട്ട് പറയാണ്, ഞങ്ങളെ രക്ഷിക്കണം, വീട് അഗ്നിക്കിരയായി എന്ന്. ജയദേവ് കൂടെ എല്ലാവരും കൂടി വിളിച്ചു ചെന്ന് പെട്ടെന്ന് തീ അണച്ചു. അപ്പൊ നിരഞ്ജൻ മാപ്പ് പറയാണ്, എനിക്ക് അർഹിക്കാത്തത് നിന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണ്, ഈ വീട് തിരികെ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ജയദേവ് അത് സ്വീകരിച്ചില്ല. എനിക്ക് വീടൊന്നും ആവശ്യമില്ല, ഞാൻ ഇവിടുന്ന് തന്നെ പോവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വീട് വിട്ടിട്ട് പുരുഷോത്തം ധാമത്തിലേക്ക് പോയി. ഏതാണ് പുരുഷോത്തമ ധാമം? നമുക്കറിയാം, ഒറീസയിലെ പുരി ക്ഷേത്രം, അതാണ് പുരുഷോത്തമ ധാമം. അവിടേക്ക് പോയി. ഒരു പരാശർ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ആ സ്നേഹിതനോടൊത്ത് ഇങ്ങനെ നടന്നു വേണം പോവാൻ. നടക്കാണ്, വെയിലുണ്ട്, ദാഹം കൊണ്ട് വലഞ്ഞു, വഴിമധ്യേ പല വട്ടം വീണുപോയി. അപ്പോഴൊക്കെ ഒരു ബാലൻ വന്നിട്ട് ജലം നൽകാണ്. അങ്ങനെ ഒരുവിധം പുരിയിലെത്തി. സദാ കൃഷ്ണനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പർവ്വത ശ്രേണി, പ്രകൃതി ഭംഗിയൊക്കെയാണ്. അപ്പോ ഇങ്ങനെ ഓർമ്മ വരികയാണ്, യമുനാ തീരത്ത് നിൽക്കുന്ന ആ കൃഷ്ണന്റെ രൂപം ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ ജയദേവനിൽ നിന്ന് ഇങ്ങനെ മധുരമായിട്ടുള്ള കീർത്തനങ്ങൾ ഇങ്ങനെ പുറത്തു വരും. എല്ലാം ഈ പരാശർ എഴുതിയെടുക്കും. അങ്ങനെ ഇതൊക്കെ കേട്ട് എല്ലാവരും പ്രേമഭക്തിയിൽ മുഴുകി. അങ്ങനെ എന്നും പരാശരന്റെയും കൂട്ടിയിട്ട് ജഗന്നാഥ ദർശനം നടത്തും. അപ്പോ
ഈ വൃക്ഷ ചുവട്ടില് സദാ രാപ്പകല് വൃക്ഷ ചുവട്ടിലാണ്, ഭഗവത് സ്മരണയോടെ ഇങ്ങനെ കഴിയാണ്. ഒരു ജഗന്നാഥിൽ അവിടുത്തെ രാജാവ് ഒരിക്കൽ ഇത് ഗീതാ ഗോവിന്ദം അഷ്ടപതി, ആ ഗീതാ ഗോവിന്ദം കേൾക്കാനിടയായി. കേട്ട് പ്രശംസിച്ചു. അങ്ങനെ ഇദ്ദേഹത്തിന് ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അപ്പൊ ഒരു പെൺകുട്ടി പൂന്തോട്ടത്തില് പൂ പറിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ കൊടുക്കാറുണ്ട്. ആ കുട്ടി അഷ്ടപതി പാടിക്കൊണ്ടാണ് പൂ പറിക്കുന്നത്. ഇത് ഈ ഗീതാ ഗോവിന്ദം അത് കേൾക്കാൻ വേണ്ടി ഭഗവാൻ പോലും നേരിട്ട് വന്നിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഭഗവാന്റെ ഉത്തരീയം അവിടെ വീണ് കിടക്കുന്നു. അതുപോലെ ധോത്തിയില് മുള്ളുടക്കിയിട്ട് ഇങ്ങനെ കീറിപ്പോയിരിക്കണു. പൂജാരി നോക്കുമ്പോഴ് ഈ ഭഗവാന്റെ ധോത്തി ഇങ്ങനെ കീറിയിരിക്കണു. പിന്നെയാണ് കാണുന്നത് ഉത്തരീയം അവിടെ ഗാർഡനില് വീണ് കിടക്കുന്നു. അപ്പൊ ഭഗവാൻ ഈ എവിടെയാണോ അഷ്ടപതി പാടുന്നത്, ഈ ജയദേവ കവിയാണ് ഈ അഷ്ടപതിയുടെ രചയിതാവ്. അങ്ങനെയുള്ള ഗീതാ ഗോവിന്ദം ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. ഇപ്പോഴും അവിടെ ഗീതാ ഗോവിന്ദം എപ്പോഴും കേൾപ്പിക്കുന്നുണ്ട് ഭഗവാനെ എന്നാണ് ജയദേവ കവിയുടെ. അപ്പൊ അത്രയും അവരൊക്കെ സാത്വികരാണ്. ജയദേവ കവി എന്ന് പറഞ്ഞ എല്ലാം പരമാത്മാവിന്റെ ഇച്ഛയ്ക്കായിട്ടാണ്, ഭഗവാനെ ആശ്രയിച്ചാണ് എല്ലാ കാര്യങ്ങളും. അല്ലാതെ ഭൗതികമായിട്ടുള്ള ശ്രദ്ധയല്ല അവർക്ക്. കൃഷ്ണാവബോധമാണ് അവരുടെ ബോധം, ഭൗതിക ബോധമല്ല അവർക്കുള്ളത്. അങ്ങനെയുള്ള ഗണത്തിൽപ്പെട്ടവരാണ്. ഇനി 15ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ശരീരവാങ്മനോഭിര്യത് കർമ്മ പ്രാരഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവാ. ന്യായമാവട്ടെ അന്യായമാവട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. എന്തൊക്കെയാണ് 5 ഘടകങ്ങള്? അധിഷ്ഠാനം, അതായത് ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, പരമാത്മാവ്. ഈ 5ഉം വേണം ഒരു കർമ്മം ചെയ്യാന്. തത്രൈവം സതി കർത്താരമാത്മാനം കേവലം തുയാ പശ്യത്യകൃതബുദ്ധിത്വാ ന സ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും സാധിക്കില്ല. ശരീരം, മനസ്സ്, വാക്ക്, പിന്നെ ജീവാത്മാവ്, കർമ്മം ചെയ്യുന്ന ആള്, അധിഷ്ഠാനം. 5 കാര്യങ്ങൾ വേണം ഒരു കർമ്മം ചെയ്യാനായിട്ട്. ഇന്ദ്രിയങ്ങൾ വേണം, പ്രയത്നം വേണം, ജീവാത്മാവ് കർമ്മം ചെയ്യുന്ന ആള് വേണം, ഒരു ശരീരം വേണം, പരമാത്മാവ് വേണം. എല്ലാം 5 കാരണങ്ങള് സഹകരിച്ചിട്ടാണ് എല്ലാ പ്രവർത്തനവും ചെയ്യുന്നത്. യോഗ കോണിയുടെ സംഗ്രഹം. നിഷ്കാമയിൽ നിന്ന് നിഷ്കാമ കർമ്മയോഗ, നിഷ്കാമയിൽ നിന്ന് മോക്ഷം, പിന്നെ ഭക്തി സേവനം. ശുദ്ധമായ ഭക്തി സേവനത്തിൽ പ്രവർത്തിക്കുന്നു. കൂടുതൽ രഹസ്യ അറിവ്, പരമാത്മാവിന് കീഴടങ്ങുക. 64 മുതൽ 66 വരെ. ഏറ്റവും രഹസ്യാത്മകമായ അറിവ്, ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുക. 19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങള് ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നു എന്നതിനെ കുറിച്ച്. 5 ഘടകങ്ങൾക്ക് അനുസൃതമായി ഒരാളുടെ പ്രവൃത്തി, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നിർണയിക്കപ്പെടുന്നു. ഇതിൽ ഉൾപ്പെടുന്ന ഒരാളുടെ അറിവ്, ഒരാളുടെ ധാരണകള്, ഒരാളുടെ ദൃഢനിശ്ചയം, ഒരാളുടെ സന്തോഷം. പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. വിജ്ഞാനം, കർമ്മം, കർത്താവ് ഒക്കെ ഗുണഭേദം അനുസരിച്ച് അതിനെക്കുറിച്ചാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മുടെ അറിവ് പോലെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത് എന്നാണ് 20ാമത്തെ. സാത്വിക ജ്ഞാനം, അതിനെക്കുറിച്ച് പറയാണ്. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ സാത്വിക ജ്ഞാനം എന്താണ്? അസംഖ്യ രൂപങ്ങളിലാണ് ഇവിടെ ഓരോന്നും കാണുന്നത്. പക്ഷെ എല്ലാത്തിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുക. ഒക്കെ ഭഗവത് അംശങ്ങളാണ്
എല്ലാ ഇവിടെ കാണുന്നതെല്ലാം ചരാചരാത്മാവാണ് ഭഗവാൻ. ചരങ്ങളും അചരങ്ങളും എല്ലാത്തിലും ഭഗവത് അംശമുണ്ട്. അത് മനസ്സിലാക്കണം. അങ്ങനെ കാണാൻ കഴിയുന്ന ജ്ഞാനം, അതാണ് സാത്വിക ജ്ഞാനം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് നീ മനസ്സിലാക്കണം. ഓരോരുത്തരെ കാണുമ്പോഴും ഓരോ ജീവികളെ കാണുമ്പോഴും വ്യത്യസ്തത അനുഭവപ്പെടുക, വ്യത്യസ്തമാണ് എന്ന് തോന്നുക. ഒരേ തരത്തിലുള്ള ജീവാത്മാവല്ല അവരുടെ ഒന്നും ഉള്ളില് എന്ന് തോന്നുക. അങ്ങനെ തോന്നുന്നത് രാജസമായിട്ടുള്ള ജ്ഞാനം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതു തന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്ന അതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. ഒന്നും അറിയില്ല അല്ലെ, നേരെന്താണ് ശരി തെറ്റുകള് ഒന്നും അറിയാത്ത ആ ജ്ഞാനം, അത് തമോ ഗുണത്തിൽപ്പെടുന്ന ജ്ഞാനമാണ്. ഇനി കർമ്മങ്ങൾ 3 തരം. കർമ്മങ്ങള് സാത്വികം, രാജസം, താമസം. കർമ്മങ്ങളെ പറ്റി അനാസക്തമായിട്ട് രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വിക കർമ്മമാണ്. എങ്ങനെയൊക്കെ ചെയ്യണം? ആസക്തരാവരുത്, ഫലാസക്തി ഉണ്ടാവരുത്, ഫലത്തിൽ ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യുക. രാഗദ്വേഷരഹിതമായിട്ട് നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം ഇഷ്ടമോ അനിഷ്ടമോ ഇല്ലാതെ ചെയ്യുക. ഫലാസക്തി കൂടാതെ, ഫലത്തില് ആസക്തി വെക്കാതെ നിയന്ത്രിതമായിട്ടുള്ള വിധത്തില് ചെയ്യുക. അത്യാഹാര പ്രയാസശ്ച എന്ന് പറയും. അതായത് അത്യധികം പ്രയത്നം ചെയ്യേണ്ടത് ഇല്ല. അങ്ങനെ വരുമ്പോഴ് നമുക്ക് ഭക്തി ചെയ്യാനുള്ള അവസരം കിട്ടില്ല. അതുകൊണ്ട് അധികം പ്രയാസം കൂടാതെ വേണം നമ്മൾ നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുക. അങ്ങനെ അനാസക്തമായി രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുക. അത് സാത്വിക കർമ്മം. തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ടോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസ കർമ്മമാണ്. അപ്പൊ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുക, അതുപോലെ അഹംഭാവത്തോടെ ഞാൻ ചെയ്തു എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുക, അല്ലെങ്കിൽ ഏറെ ഇത് ചെയ്യണമല്ലോ എന്ന് കഷ്ടപ്പെട്ട് ചെയ്യുക, അതൊക്കെ രാജസ കർമ്മം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസം. അതായത് ഈ തുടർന്ന് വരുന്ന ഇതിനെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ അന്യർക്ക് നാശം ഉണ്ടാവോ അതോ ക്ലേശം ഉണ്ടാവോ ഒന്നും നോക്കാതെ, എന്നാ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വിധം അല്ലാതെ വ്യാമോഹം കൊണ്ട് എന്തൊക്കെയോ കർമ്മം ചെയ്യുക, അത് തമോ ഗുണത്തിൽപ്പെടുന്ന കർമ്മം ആണ്. ഇനി കർത്താവിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അപ്പോ സാത്വിക കർത്താവ് ആരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് ബന്ധപ്പെടാതെ അതീതനായുക, അതുപോലെ മിഥ്യാഹങ്കാരം ഇല്ലാതെ, അതുപോലെ സ്ഥിര നിശ്ചയത്തോടെ ഉത്സാഹത്തോടെ ജയാപജയങ്ങളിൽ എന്തു വന്നാലും ഒക്കെ ഭഗവതി ഇച്ഛയാണ് അല്ലെ, ഫലത്തില് ലക്ഷ്യമില്ല, ജയമായാലും പരാജയമായാലും അക്ഷോഭ്യനായിരിക്കുക, അങ്ങനെ പ്രവർത്തിക്കുന്നവനെ സാത്വികൻ എന്ന് പറയും. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. അപ്പോ പ്രവൃത്തിയിലും ഇന്ന പ്രവൃത്തി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, അതിന്റെ ഫലങ്ങളിൽ ആസക്തി ഉണ്ടാവും, അതുപോലെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹം ഉണ്ടാവുക. ലോഭി, ഈർഷ്യാലു, വിശുദ്ധി ഇല്ലാത്തവൻ, അതുപോലെ സുഖദുഃഖങ്ങളാലെ ബാധിതൻ ഒക്കെ ആയിട്ടുള്ള ആ കർത്താവിനെ രാജസ കർത്താവ് എന്ന് പറയും. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുക, ഭൗതികവാദി, ദുർവാശിക്കാരൻ, ചതിയൻ, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥൻ, അലസൻ, ദുഃഖിതൻ, കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവൻ, അങ്ങനെയുള്ള ഒരാള് താമസൻ എന്നാണ് പറയുക. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ അധ്യായങ്ങളിൽ കണ്ടതാണ്.
ഒന്നുകൂടെ പറയാണ്. ഇപ്പൊ ബുദ്ധിയുടെ കാര്യത്തിലെ 3 ടൈപ്പ് പറഞ്ഞു തരാണ്. സാത്വിക ബുദ്ധി, രാജസ ബുദ്ധി, താമസ ബുദ്ധി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നത് സാത്വികമായ ബുദ്ധി. അപ്പൊ എന്താണ്? എല്ലാം വിവേചിച്ച് അറിയാനുള്ള ബുദ്ധി അല്ലേ? നല്ലത് എന്താണ്, മോശം എന്താണ്, ചെയ്യേണ്ടത്, ചെയ്തുകൂടാത്തത്, ഏതിനെയൊക്കെ ഭയപ്പെടണം, ഏതിനെയൊക്കെ ഭയപ്പെടണ്ട, അതുപോലെ ഏതൊക്കെ ബന്ധനത്തിന് കാരണമാവും, ഏതൊക്കെ മോക്ഷത്തിന് കാരണമാവും എന്നെല്ലാമുള്ള അറിവ്, ആ ബുദ്ധിയാണ് സാത്വിക ബുദ്ധി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി അത് രാജസമാണ്. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. താമസിക ബുദ്ധിയുള്ളവർക്ക് അല്ലേ ധർമ്മം എന്താണ് അധർമ്മം എന്താണ് ഒന്നും അറിയില്ല അല്ലേ? അന്ധകാരത്തിൽ പെട്ടിരിക്കുകയാണ് അവര്. അപ്പോ തെറ്റായ വഴിക്കാണ് അവര് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിശ്ചയം, ഓരോരുത്തരുടെ നിശ്ചയം ഏതേത് ഗുണത്തിൽ പെട്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അപ്പൊ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു നിശ്ചയം അത് സാത്വികമാണ്. യോഗാനുഷ്ഠാനത്തിൽ നിലനിർത്തുക, എല്ലാം കർമ്മം യോഗമായിട്ട് ചെയ്യുക, ഭക്തി യോഗ ചെയ്യുക, എല്ലാം ദൃഢമായിട്ട് മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ ഒക്കെ പ്രവർത്തനത്തിനെ നിയന്ത്രിക്കുക, ആ നിശ്ചയം സാത്വികമാണ്. അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. അപ്പോ എല്ലാ ധർമ്മ, അർത്ഥ, കാമം എന്നിവയൊക്കെ മനുഷ്യൻ ഏത് നിശ്ചയം കൊണ്ടാണോ സ്വീകരിക്കുന്നത്, അതിലുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷിയായിട്ട് തീരുക, അങ്ങനെയുള്ളവര് രാജസ നിശ്ചയമുള്ളവരാണ്. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. തമോ ഗുണികള് അവര് നിശ്ചയിക്കുന്നതൊക്കെ തെറ്റായ നിശ്ചയങ്ങളാണ് അവരുടെ അല്ലെ? വ്യസനം, ഭയം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയങ്ങളാണ് തമോ ഗുണികളുടെ. ഇനി സുഖങ്ങള്, 3 തരം സുഖങ്ങളാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയും. സുഖത്തിന്റെ ടൈപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അത് അത്ര സുഖകരമായിട്ടൊന്നും തോന്നില്ല, പിന്നീട് ആദ്യം വിഷം പോലെ തോന്നിക്കും, അതിന്റെ അവസാനം എത്തുമ്പോൾ അമൃത തുല്യമായിട്ട് മാറും. അത് ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ്, സത്യസാക്ഷാത്കാരത്തിനുള്ള ഇതായിരിക്കും. അങ്ങനെയുള്ള ആ സുഖം എന്താണ്? സാത്വിക സുഖമാണ്. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. രാജസമാണ് ഈ സുഖം. ഇങ്ങനെ രാജസ സുഖം എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങള് വിഷയങ്ങളിൽ ഒട്ടി നിൽക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സുഖം അത് തുടക്കത്തിലൊക്കെ നല്ല ഇതായി തോന്നും, അമൃത തുല്യമായി തോന്നും, ഒടുവിൽ അത് വിഷപ്രായമാവും. അത് രാജസ സുഖം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പൊ ആത്മദർശനം, ആത്മജ്ഞാനം നേടണം, അതിനെക്കുറിച്ച് ഒന്നും ഒരു അറിവും ഇല്ല, വ്യാമോഹഭരിതമായിട്ടുള്ള ജീവിതാണ്. നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവ മാത്രാണ്. അതിൽ നിന്നുണ്ടാകുന്ന സുഖം താമസ സുഖം എന്നാണ് പറയുക. 40ാമത്തെ ശ്ലോകം വരെ എത്തി. എല്ലാം വിവിധ തരത്തിലുള്ള 3 ടൈപ്പായിട്ട് എല്ലാം നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്തത്. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുന
സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിസ്യാത്രിഭിർഗുണൈ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹവ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. ഏതിലും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഏതൊന്നിനും ഈ ത്രിഗുണ ഭേദങ്ങൾ ഉണ്ടാവും. ഇത് ഈ 3 ഗുണത്തിൽ ഏതെങ്കിലും ഗുണങ്ങള് അധികരിച്ചിരിക്കും എന്ന് പറയാണ് 41-ാമത്തെ ശ്ലോകം. 40-ാമത്തെ ശ്ലോകം ഇത് നമ്മളും ഇപ്പൊ വായിച്ചതല്ലേ. എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ത്രിഗുണങ്ങളാണ്. എന്നിട്ടും നിഷ്കാമ കർമ്മയോഗത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാം. ഈ ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. വിധിച്ച കർമ്മങ്ങളെ ഒരിക്കലും പാപകരമായ പ്രതികരണം ബാധിക്കില്ല. 41 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങളിലാണ് പറയുന്നത്. വർണ്ണാശ്രമത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. പ്രവൃത്തികളെ പറ്റിയിട്ടാണ് ഇനി പറയുന്നത്. ശമോദമസ്തപശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങളാണ്. അവർക്ക് എങ്ങനെയാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവര് മാത്രല്ല, അദ്ദേഹത്തിന്റെ ഗുണം കർമ്മം അനുസരിച്ചാണ് ബ്രാഹ്മണ്യം നിശ്ചയിക്കാൻ പറ്റുക. അപ്പൊ അദ്ദേഹത്തിന് ശാന്തത, ആത്മസംയമനം ഉണ്ടാവും, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം ഇതൊക്കെ ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങളാണ്. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വര ഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയെ അത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങള്. ക്ഷത്രിയരെങ്ങനെയാണ്? പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങള്. അത് രജോ ഗുണം. കൃഷി, ഗോരക്ഷ്യവാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങൾ അത്രേ. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. 4 വർണ്ണാശ്രമ ധർമ്മങ്ങളിൽപ്പെട്ടവരുടെ പ്രവൃത്തികളെ പരിചയപ്പെടുത്തി. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. അത് എങ്ങനെയാണെന്ന് ഇനി പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. അടുത്ത ശ്ലോകം മുതൽ അത് പറയാണ്. 46-ാമത്തെ ശ്ലോകം. യദ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അല്ലാതെ എവിടെയും പോയി സന്യസിക്ക്, ധ്യാനനിരതനായി ഇരിക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. എല്ലാ ജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായിട്ടുള്ള ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം അത് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുക. സ്വകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഭഗവാനെ സ്മരിച്ച് ഭഗവത് അർപ്പണമായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഒരാൾക്ക്
പരിപൂർണതയിലെത്താം, ആത്മജ്ഞാനം നേടാം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അവനവന് നിർദ്ദേശിച്ചിരിക്കുന്ന പ്രവൃത്തി, ആ കർമ്മം ഭംഗി ചെയ്യാണ് വേണ്ടത്. അത് കുറച്ച് കുറ്റം തെറ്റുകൾ വന്നാൽ പോലും അതാണ് നല്ലത്. അതല്ലാതെ അന്യന്റെ കർമ്മങ്ങള് അത് ഭംഗിയായിട്ട് ചെയ്യും എന്നുണ്ടെങ്കിൽ അത് ശ്രേഷ്ഠമായതല്ല എന്നാണ്. ഇവിടെ പലതരം ജീവികളുണ്ട്. ഓരോ ജീവികൾക്കും ഓരോ നിയത കർമ്മം ഉണ്ട് അല്ലേ, അവരുടെ നേച്ചർ അനുസരിച്ച്. ഇതിലിപ്പോ കുരങ്ങുണ്ട്, പെൻഗ്വിൻ ഉണ്ട്, ആനുണ്ട് അല്ലെ, എല്ലാരും ഉണ്ട്. അപ്പൊ അതില് ആർക്കാണ് ആദ്യം മരത്തിൽ കയറുക, അവനാണ് വിജയിക്കുക. അത് സംശയരഹിതമായിട്ട് നമുക്ക് പറയാം അല്ലെ, കുരങ്ങിനാണ് പറ്റുക. അത് അവന്റെ സ്വഭാവമാണ്, നേച്ചറാണ്. അപ്പൊ അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്തിട്ട് കാര്യമില്ല. കുറ്റം കുറച്ചൊക്കെ ഉണ്ടായാലും സ്വന്തം വിധിക്കപ്പെട്ട കർമ്മം പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറയാണ്. നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം. സഹജം കർമ്മ കൗന്ദേയ സദോഷമഭിനത്യജേത് സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃത. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല പറയാണ്. അഗ്നി പുക കൊണ്ട് മൂടപ്പെട്ടിരിക്കും ചില സമയത്തൊക്കെ. അപ്പോ അതുപോലെയാണ് എല്ലാ ഉദ്യമങ്ങളും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ദോഷങ്ങള് എന്ത് ചെയ്യുമ്പോഴും. അപ്പോ സ്വാഭാവികമായിട്ടുള്ള നമുക്ക് ചെയ്യാനുള്ള കർമ്മം അത് കുറച്ചൊക്കെ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് ഉപേക്ഷിക്കേണ്ടതില്ല, അതാണ് ചെയ്യേണ്ടത് എന്ന് പറയാണ്. കർമ്മ ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു. സകാമ നിന്ന് നിഷ്കാമ കർമ്മയോഗ, നിഷ്കാമയിൽ നിന്ന് മോക്ഷം, പിന്നെ ഭക്തി സേവനം. ശുദ്ധമായ ഭക്തി സേവനത്തിൽ പ്രവർത്തിക്കുന്നു. കൂടുതൽ രഹസ്യ അറിവ്, പരമാത്മാവിന് കീഴടങ്ങുക. ഏറ്റവും രഹസ്യാത്മകമായ അറിവ് ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുക എന്നുള്ളത്. രഹസ്യാത്മകമായ അറിവ് പ്രതികരണ രഹിതമായ ജോലിയിൽ നിന്ന് ജ്ഞാനയോഗയിലൂടെ ബ്രഹ്മൻ വേദിയിലേക്കും ശുദ്ധമായ ഭക്തി സേവനത്തിലേക്കും. നിഷ്കാമ കർമ്മയോഗം, വിരക്തമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് നന്മയും അവൻ തൻ്റെ ശരീരമല്ല എന്ന അറിവും നേടുന്നു. ഒടുവിൽ അവൻ ബ്രഹ്മൻ സ്ഥാനത്തിലെത്തുന്നു. ഈ വേദിയിൽ കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ ഭക്തിയോടെ ഒരാൾ ഭഗവത് ധാമത്തിലെത്തുന്നു. അപ്പൊ നിഷ്കാമ കർമ്മയോഗം വേണം. അറ്റാച്ച്ഡ് ആവാണ്ട് ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. വിരക്തി ആസക്തി വേണ്ട കർമ്മം ചെയ്യാനും. അതുപോലെ രാഗദ്വേഷമില്ലാതെ കർമ്മം ചെയ്യുക, കർമ്മഫലത്തിന് ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് നന്മയും അവൻ തൻ്റെ ശരീരമല്ല എന്ന അറിവും നേടും. ഒടുവിൽ അവൻ ബ്രഹ്മൻ എന്ന സ്ഥാനത്തിലെത്തുന്നു. ഈ വേദിയിൽ കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ ഭക്തിയോടെ ഒരാൾ ഭഗവത് ധാമത്തിലെത്തുന്നു. ഭഗവത് ധാമത്തിലേക്ക് എത്താനുള്ള വഴികള് ഭഗവാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു അല്ലെ. ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യാണ് ഇപ്പോ. ആർക്കൊക്കെ ജ്ഞാനയോഗയിൽ ഏർപ്പെടാം? ആത്മസംയമനം നേടിയവനും അനാസക്തനും ത്യാഗ പരിശീലനത്തിലൂടെ. ഫലം എന്താണ്? പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും.
ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാൽപ്പത്തൊമ്പതാമത്തെ മുതൽ നമുക്ക് അടുത്ത ദിവസം നോക്കാം. നാളത്തോടുകൂടി നമ്മുടെ ഈ ലെവൽ 2 ക്ലാസ് കഴിയാണ്. അപ്പൊ ലെവൽ 3 തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് 4 മണിക്ക് ക്ലാസ് വെച്ചാൽ നിങ്ങൾക്ക് അത് സൗകര്യപ്രദമാവോ? അതിനെക്കുറിച്ച് ഒന്ന് പറയണം കേട്ടോ. ധന്യമാതാജിയോട് ഒന്ന് പറയണം. സമയമാറ്റത്തിനെ കുറിച്ച് ഒന്ന് പരിഗണിക്കുകയാണ്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. हरे कृष्णा माताजी. हरे कृष्णा माताजी. माताजी हरे कृष्णा. മാതാജി ഇതൊന്ന് നിർത്താമോ? മാതാജി അന്ന് തന്നെ ഹോസ്റ്റ് ആക്കണം, അല്ലെങ്കിൽ മാതാജി ക്ലോസ് ചെയ്തോ. ക്ലോസ് ചെയ്യാൻ പറ്റുമോ? എന്നാ മാതാജി തന്നെ ഹോസ്റ്റ് ആക്ക്, ഞാൻ ക്ലോസ് ചെയ്യാം. എന്റെ മീറ്റിംഗ് ലീവ് മീറ്റിംഗ് ചെയ്യാം. അതിന് തന്നെ ലൈവ് ക്ലോസ് ചെയ്യും മാതാജി. ലൈവ് ക്ലോസ് ചെയ്യാനുള്ള സാധനം ഇവിടെ കാണാനില്ല ദൈവമേ. അന്ന് തന്നെ ഹോസ്റ്റ് ആക്ക്. ഇപ്പൊ എന്റെ എല്ലാതും പോയി കിടക്കണു ഇതില്. ഞാൻ ഇപ്പൊ ലീവ് ചെയ്യാൻ തൽക്കാലം. അയ്യോ മാതാജി ലീവ് ചെയ്താൽ മൊത്തം പോകും. അതെയാ? ആരെങ്കിലും ഹോസ്റ്റ് ആക്കി വിട്. ധന്യമാതാജി ഒന്ന് ഹോസ്റ്റ് ആക്കാൻ പറ്റുമോ? മാതാജിക്ക് പറ്റില്ല, മാതാജിക്ക് മാത്രമേ പറ്റുള്ളൂ. അതിന്റെ സ്വിച്ച് ഒന്നും ഇവിടെ കാണുന്നില്ലെന്നേ. മാതാജി ബാക്ക് എടുത്തെന്ന്. എല്ലാം പോയി മാതാജി. മാതാജി ഇപ്പൊ ലീവ് ചെയ്ത. ഇപ്പൊ ലീവ് ചെയ്യണതും കാണാല്ലേ എന്റെ. നന്നായി. ഹരേ കൃഷ്ണ. എന്താ ചെയ്യാ? ഹരേ കൃഷ്ണ മാതാജി. മാതാജി അത് മാതാജി ബാക്കിലേക്ക് ഒന്ന് പോയി നോക്കിയേ. ആ ബട്ടൺ അമർത്തി വയ്ക്കൊന്ന്. ബാക്ക് ഏതിലാ കേറിയിരിക്കുന്നേ? ഞാൻ സൂമിൽ തന്നെയാണ്, പക്ഷെ അതില് എന്താ ഇതൊന്നും കാണാത്ത. ഇപ്പൊ എല്ലാ ദിവസവും കാണുന്നതാണല്ലോ. ഇന്ന് എന്തോ ഒരു ഗഡ്ബഡ് ഉണ്ടായി അതിന്റെ ഉള്ളില്. എങ്കിൽ പിന്നെ മാതാജി ക്ലോസ് ചെയ്യും. ഇവിടെ ആരാ ലെവൽ 2 ക്ലാസ്സിൽ കയറിയിട്ടുള്ളവര് രണ്ടാമത് ജോയിൻ ചെയ്യാം കേട്ടോ. 9 മണിയുടെ ക്ലാസ്സിൽ